ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. കുറച്ച് ഔട്ടിങ്ങും പിന്നെ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ദേ ഈ കാണുന്നതാണ് നമ്മളുടെ ഖത്തർ മ്യൂസിയം. ഇത് നമ്മൾ പണ്ട് പോയിട്ടൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ എത്ര ഒരു വയസ്സൊക്കെ ഉള്ളപ്പോൾ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമല്ലേ? നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല തണുപ്പും ഒക്കെ ആയതുകൊണ്ട് നല്ല രസമാണ് ഇപ്പോൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ദോഹ ഓൾഡ് പോർട്ടിലാണ്. ഇവിടെ ബലൂൺ ഫെസ്റ്റിവൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ ബലൂൺ ഫെസ്റ്റിവൽ അവർ പോസ്റ്റ്പോൺ ചെയ്തെന്ന് തോന്നുന്നു. ഇതുവരെയും നമ്മൾ ബലൂൺസ് ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ രസമുണ്ട്, ഇവിടെ പകൽ സമയത്ത് ഇങ്ങനെ ഈ സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല. സോ ഇറ്റ്സ് ഗുഡ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ദോഹ ഓൾഡ് പോർട്ടിൽ ബലൂൺ ഫെസ്റ്റിവൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇതൊരു ഫ്രൈഡേ ആണ്. അപ്പോൾ നോക്കിയ സമയത്ത് ഇപ്പം ക്ലൈമറ്റൊക്കെ എന്താ കുറച്ചുകൂടെ വിൻഡിയൊക്കെ ആയതുകൊണ്ട് അവരത് ഇതാക്കിയെന്ന് തോന്നുന്നു, ലൈക്ക് അത് ക്യാൻസലാക്കി. അപ്പം ഇവിടെ ജാൻ 19 മുതൽ 28 വരെ ബലൂൺ ഫെസ്റ്റിവൽ ഉണ്ട്. അപ്പോൾ അത് അവർ പറയുന്നത് ലൈക്ക് ചില സമയത്ത് അത് ഓൾഡ് പോർട്ടിലായിരിക്കും ഉണ്ടാവുക, ചിലപ്പം ആസ്പയർ സോണിലായിരിക്കും ഉണ്ടാവുക. അത് ഇവിടുത്തെ ക്ലൈമറ്റ് അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും രസമുണ്ട് മൊത്തത്തിൽ. വ്ളോഗ് ഫുള്ളായിട്ട് കാണുന്നത് സ്കിപ്പ് ചെയ്യാതെ, പിന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. സോ നല്ല രസമല്ലേ ഈ ഒരു ഈവനിങ് ടൈമിൽ ആ ഒരു സണ്ണിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് ഈ ഇതിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഇപ്പോൾ ക്ലൈമറ്റും നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നല്ലൊരു കൂൾ ഫീലിംഗ് ആണ് കേട്ടോ. നമുക്കിതിലൂടെ നടക്കുമ്പോൾ എന്താ പറയുക, ഒരു പോസിറ്റീവ്നെസ് ഒക്കെ കിട്ടുന്ന ആ കാണുന്നതാണ് ഫോക്സ് പാർക്ക്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം ഇവിടെ വന്നിട്ടുണ്ട്. ലൈക്ക് ഇവിടെ ഇങ്ങനെ മീനാ ഡിസ്ട്രിക്റ്റ് വന്നിട്ട് ഞാൻ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ദോഹ ഓൾഡ് പോർട്ട്. അപ്പോൾ ഇവരിവിടെ ഇങ്ങനെ ഒരു പുതിയതായിട്ടൊരു ബിൽഡിങ്സ് ഒക്കെ കൊണ്ടുവന്നാണ് ഇപ്പോൾ ഇത്. അപ്പോൾ നമ്മളത് പക്ഷേ രാത്രിയായിരുന്നു വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെ ആയിരുന്നു. അപ്പോൾ പകൽ സമയത്ത് കാണുമ്പം കുറച്ചുകൂടെ എന്താ പറയുക, നല്ല രസമുണ്ട്. കുറച്ചുകൂടെ ഒരു നല്ലൊരു ഫീലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ മുകളിൽ നോക്കിയപ്പോൾ കുറേ ബേർഡ്സ് കണ്ടോ അവിടെ ഇങ്ങനെ ഫുള്ള് കറങ്ങി നിൽക്കുന്നത്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വീക്കെൻഡ്സിൽ നമ്മൾ ഇതൊക്കെ കാണാൻ വരുമ്പോൾ എന്താ പറയുക, ലൈക്ക് വീട്ടിലിരിക്കുന്നതിനൊരു രസമാണ് നമ്മളിങ്ങനെ പുറത്തേക്ക് വന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഗൈസ്, ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഷോപ്പ് കണ്ടതാണ് കേട്ടോ. കുറേ ഇങ്ങനെ രസമുള്ള പെയിൻറ്റിങ്സും അങ്ങനെ കുറേ ക്രാഫ്റ്റ് വർക്ക്സ് ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചേരം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അതൊക്കെ നോക്കിയിട്ടാണ്. നല്ല രസമുണ്ട്. നമ്മൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറേ ഇങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ അങ്ങനെ കുറച്ച് നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളുണ്ട്. Mm-hmm.
ഇപ്പം ഈവനിങ് ആയി നോക്കിയാൽ നല്ല രസമല്ലേ ആ മാസം മേഘങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ബലൂൺസ് ഒക്കെ ബലൂൺസ് വരുന്നത് പോയ ദിവസം ബലൂൺസ് ഒക്കെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഫിലിം കാണാൻ പോവാണ്. നമ്മൾ പോകുന്നത് സിറ്റി സെൻറ്ററിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ മമ്മൂക്കേൻ്റെ പുതിയ ഫിലിം നൻപക്കൾ നേരത്ത് മയക്കം. അപ്പോൾ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. കുറേ കാലമായി നമ്മൾ ഫിലിം കാണാൻ പോയിട്ട്. സോ ദേ അവിടെ കണ്ട ഒരു വലിയൊരു ഗോറില്ല കാണുന്നുണ്ട്. സോ ആദ്യം തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഫിലിം കാണാൻ പോകുന്ന വെച്ചു. 7:30 കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അയാനപ്പം മെക്ഡൊണാൾഡ്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഫിലിം കാണാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറിയിട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്ത് ദേ കണ്ടോ. നമ്മുടെ നൻപക്കൽ നേരത്ത് മയക്കം സൂപ്പർ സിനിമയാണ് കേട്ടോ. എന്താ എനിക്ക് മമ്മൂക്കയുടെ അഭിനയം ഇസ് വെരി സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഫിലിമൊക്കെ കഴിഞ്ഞിട്ടില്ല, നമ്മളിപ്പോൾ കയറാൻ പോകുന്നേ ഉള്ളൂ. സോ നമ്മളുടെ ഇത് ഇറ്റ്സ് ലൈക്ക് 9 നമ്മുടെ ഉള്ളത്. അപ്പോൾ ഭയങ്കര എന്താ കുറച്ച് സ്ലോ ആണ്, പക്ഷേ നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയുടെ അഭിനയം ഇറ്റ്സ് ലൈക്ക് നമുക്ക് പറയാൻ പറ്റും, പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല, അത്രയും രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ കാണാത്തവരാണെങ്കിൽ പോയി കണ്ടു നോക്കിക്കോ. സോ താങ്ക് യു, ബൈ ബൈ, ടാറ്റാ.